Welcome to the video. ഈ വീഡിയോയിൽ കൺജങ്ഷൻസിനെ കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. കൺജങ്ഷൻസ് ആർ ആൾസോ നോൺ ആസ് കണക്ടേഴ്സ്, ലിങ്കേഴ്സ്, ലിങ്ക് വേർഡ്സ് എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇവയൊക്കെ ചെയ്യുന്നതെന്ന് നോക്കാം. We use it to join words. രണ്ട് വേർഡുകൾ ജോയിൻ ചെയ്ത് എഴുതാം. A group of words, അതായത് ഫ്രേസിനെ ജോയിൻ ചെയ്ത് എഴുതുന്നു, ക്ലോസിനെ ജോയിൻ ചെയ്ത് എഴുതാം. സെന്റൻസുകളെ ജോയിൻ ചെയ്ത് എഴുതാനും ഈ കൺജങ്ഷൻസ് ഉപയോഗിക്കുന്നു. There are 3 types of conjunctions. എത്ര തരം കൺജങ്ഷൻസ് ഉണ്ട്? 3 തരം. 3 types of conjunctions. ഏതൊക്കെയാണത്? കോർഡിനേറ്റിംഗ് കൺജങ്ഷൻ, സബോർഡിനേറ്റിംഗ് കൺജങ്ഷൻ ആൻഡ് കോറിലേറ്റീവ് കൺജങ്ഷൻ എന്നിങ്ങനെ 3 തരത്തിലുള്ള കൺജങ്ഷൻസ് ആണ് ഉള്ളത്. പക്ഷെ അവയെക്കുറിച്ച് വേർതിരിച്ചൊന്നും നമ്മൾ ഇതിലൂടെ അറിയുന്നില്ല. ജനറൽ ആയിട്ട് കൺജങ്ഷൻസിനെ ഒന്ന് മനസ്സിലാക്കുന്നു. Conjunctions. And not only but also, as well as, moreover, furthermore, besides, in addition to തുടങ്ങിയവയ്ക്ക് ഇൻഫോർമേഷൻ നമുക്ക് ആഡ് ചെയ്ത് പറയണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കുന്നവയാണ്. അരുൺ ആൻഡ് വരുൺ ആർ ഗുഡ് ഫ്രണ്ട്സ്. അരുണിനെയും രണ്ട് നൗണിനെ കൂട്ടിച്ചേർത്ത് എഴുതാൻ ഉപയോഗിച്ചിരിക്കുന്നു ആൻഡ്. അതുപോലെ തന്നെ രണ്ട് സെന്റൻസുകളെ കൂട്ടിച്ചേർത്ത് എഴുതാനും ആൻഡ് ഉപയോഗിക്കും. കോമ്പൗണ്ട് സെന്റൻസുകളിലൊക്കെ രണ്ട് സിമ്പിൾ സെന്റൻസിനെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഒരു കോമ്പൗണ്ട് സെന്റൻസ് എഴുതുക. അപ്പൊ അങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ ആൻഡ് ഒക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കും. നോട്ട് ഓൺലി ബട്ട് ആൾസോ, ഹി വിസിറ്റഡ് നോട്ട് ഓൺലി ഹൈദരാബാദ് ബട്ട് ആൾസോ പൂനെ. അവൻ ഹൈദരാബാദ് മാത്രമല്ല പൂനെയും വിസിറ്റ് ചെയ്തു. ടു ആഡ് ഇൻഫോർമേഷൻ ആണ് ഈ കൺജങ്ഷനൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ബിസൈഡ്സ്, ഇൻ അഡീഷൻ ടു എന്നൊക്കെ പറയുമ്പോൾ ആഡ് ചെയ്യണം. ഇൻഫോർമേഷൻ കൂടുതലായിട്ട് ആഡ് ചെയ്തുകൊണ്ട് പറയാൻ ഉപയോഗിക്കുന്നു. സിൻസ്, as, for, because, since then, before that, after that. ഇതൊക്കെ റീസൺ പറയാനാണ്. ആഫ്റ്റർ എഫക്റ്റ്, റീസൺ ഇതൊക്കെ പറയാനാണ് ഉപയോഗിക്കുന്നത്. ആഫ്റ്റർ ദാറ്റ് എന്ന് വെച്ചാൽ അതിനുശേഷം, ബിഫോർ ദാറ്റ് എന്ന് വെച്ചാൽ അതിനു മുമ്പ്, ബിഫോർ ദാറ്റ് അതിനു മുമ്പ്, ആഫ്റ്റർ ദാറ്റ് എന്ന് വെച്ചാൽ അതിന് ശേഷം. ഇങ്ങനെയൊക്കെയുള്ള അർത്ഥമാണ് വരുന്നത്. അപ്പൊ അതൊക്കെ എപ്പോഴാണ് ചേർക്കുക എന്ന് വെച്ചാൽ സെന്റൻസ് സ്യൂട്ടബിൾ ആയിട്ട് വരുമ്പോൾ. ഹി ഗോട്ട് വെരി ഹൈ മാർക്ക് അല്ലെങ്കിൽ ഹി ഗോട്ട് ഫസ്റ്റ് റാങ്ക് ബിക്കോസ് he studied very hard. എന്തുകൊണ്ടാണ് ഫസ്റ്റ് റാങ്ക് കിട്ടിയത്? കാരണം പറയണം. ബിക്കോസ് he studied very hard. ഹാർഡായിട്ട് പഠിച്ചാൽ മാത്രം തന്നെ എന്ത് ലഭിക്കുകയുള്ളൂ? ഹൈ മാർക്ക്. കാരണം പറഞ്ഞാണ്. അപ്പൊ ഇങ്ങനെ ഉള്ള കാര്യങ്ങൾക്കാണ് ഇതെല്ലാം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. കൺജങ്ഷൻസ്. ബട്ട്, nevertheless, on the other hand, though, although, even though, however, on the contrary, despite, in spite of, ഇതെല്ലാം കാണിക്കുന്നത് ടു എക്സ്പ്രസ് കോൺട്രാസ്റ്റിനെയാണ്. അപ്പൊ നടക്കേണ്ടത് ഇതാണ്, പക്ഷെ നടന്നത് വേറൊന്നാണ് എന്നുള്ള തരത്തില്. ദോ ഹി വാസ് സിക്ക് ഹി വെന്റ് ടു പ്ലേ, അല്ലെങ്കിൽ ദോ ഹി വാസ് വെരി ടയേർഡ് ഹി വെന്റ് ടു പ്ലേ. അപ്പൊ ടയേർഡ് ആയിരിക്കും നമ്മൾ കളിക്കാനൊന്നും പോവില്ല. പക്ഷെ ഇവിടെ സംഭവിച്ചതാണ് ദോ ഹി വാസ് വെരി ടയേർഡ്, ബട്ട് ദോ ഹി വാസ് വെരി ടയേർഡ് ഹി വെന്റ് ടു പ്ലേ. അവൻ കളിക്കാൻ പോയി. Although he was very tired, he went to play. അവൻ ടയേർഡ് ആയിരുന്നിട്ടും കളിക്കാൻ പോയി. ഈവൻ ദോ ഹി വാസ് വെരി ടയേർഡ് ഹി വെന്റ് ടു പ്ലേ. ഇതൊക്കെ ഒരു ഡിപെൻഡന്റ് ക്ലോസിന്റെ തുടക്കത്തിൽ പറ്റും. ഒരു സെന്റൻസിന്റെ തുടക്കവും കൂടി ദോ, ആൾ ദോ, ഈവൻ ദോ ഒക്കെ വരാൻ പറ്റും. പക്ഷെ ബട്ട് എന്നുള്ളത് മാത്രം ഒരു തുടക്കം ഒരു സെന്റൻസിന്റെ വരില്ല. ഹി വാസ് വെരി ടയേർഡ്, ഹി വാസ് വെരി ടയേർഡ് ബട്ട് ഹി വെന്റ് ടു പ്ലേ. അവൻ വളരെ ടയേർഡ് ആയിരുന്നു എന്നിട്ടും അവൻ കളിക്കാൻ പോയി. അപ്പൊ ബട്ട് എന്നുള്ളതൊക്കെ മിഡിലായിട്ടാണ് വരിക, ഒരു ക്ലോസ് കഴിഞ്ഞിട്ട്. അതൊന്ന് ഓർമ്മിക്കുക. therefore, consequently, then, so that, hence, thus, etc. ഇതൊക്കെ എന്തിനെ കാണിക്കുന്നു? റീസൺ അല്ലെങ്കിൽ പർപ്പസ്. ഇതിന്റെ ഫലമായിട്ടാണ് ഇത് കിട്ടിയത് എന്നുള്ള അർത്ഥത്തില്. ഹി ഗോട്ട് ഫസ്റ്റ് റാങ്ക്, ഹി സ്റ്റഡീഡ് വെരി വെൽ, he studied very well. Therefore, he got first rank. അങ്ങനെ വരിക. He studied very hard. Therefore, he got first rank. കാരണം പറയണം. അവൻ എന്തിനാ നന്നായി പഠിച്ചത്? നല്ല മാർക്ക് ലഭിക്കാൻ. അതുകൊണ്ട് തന്നെ he studied very well. Therefore, he got the first rank. So എന്ന് വരാം, so that എന്ന് ചേർക്കാം. He studied very well. Hence, he got the first rank.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് ഈ കൺജങ്ഷൻസ് ഒക്കെ ഉപയോഗിക്കുന്നത്. ഇഫ്, അൺലെസ്, വെദർ, ഇൻ കേസ്, പ്രൊവൈഡഡ് ദാറ്റ് എന്നുള്ളതൊക്കെ കണ്ടീഷണൽ സെന്റൻസുകൾക്ക് ഉപയോഗിക്കുന്നു. ഇഫ്, അൺലെസ് ഒക്കെ നിങ്ങൾ കണ്ടീഷണൽ സെന്റൻസുകൾ മനസ്സിലാക്കുമ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. കൺജങ്ഷൻസ് when, while, after, before, till, until, as soon as long as തുടങ്ങിയവയൊക്കെ ടൈമിനെ കാണിക്കാനാണ് ഉപയോഗിക്കുന്നത്. My friend called me when I was playing. My friend called me while I was playing. ഞാൻ കളിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഫ്രണ്ട് വിളിച്ചത്. അപ്പോൾ ഇതൊക്കെ സമയത്തിനെ കാണിക്കുന്നു. He went home after the sunset. സൂര്യാസ്തമയത്തിന് ശേഷം അവൻ വീട്ടിലേക്ക് പോയി. He went home before the sunset എന്നും പറയാം. സൂര്യാസ്തമനത്തിന് മുമ്പ് അവൻ വീട്ടിലേക്ക് പോയി. He played cricket until the sunset. സൂര്യാസ്തമയം വരെ അവൻ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ള അർത്ഥത്തിൽ. അപ്പൊ ഇതൊക്കെ സമയത്തിനെ കാണിക്കുന്നു എന്നുള്ള കാര്യം ഓർമ്മിക്കുക. Or, either or, neither nor, otherwise, or else. ഇതൊക്കെ ചോയ്സ് ആണ്. ഇതൊന്ന് നല്ല രീതിയിൽ മനസ്സിലാക്കണം. You can take this or that. You can take this one or that one. Or എന്ന് വെച്ചാൽ ഇതിൽ ഏതെങ്കിലും ഒന്ന് എടുക്കാം. You can take this chocolate or that chocolate. ഏതെങ്കിലും ഒന്ന് രണ്ടും കൂടി എടുക്കാൻ പറ്റില്ല. ചോയ്സിനെ കാണിക്കുന്നു. ഒന്നുകിൽ ഇതെടുക്കാം അല്ലെങ്കിൽ അതെടുക്കാം. Either his father or his mother will be at home. അതായത് എയ്തർ ഓർ എന്ന് വെച്ചാൽ ആരെങ്കിലും ഒരാൾ വീട്ടിലുണ്ടാവും. ഒന്നുകിൽ അമ്മയുണ്ടാവും അല്ലെങ്കിൽ അച്ഛനുണ്ടാവും. ആരെങ്കിലും ഒരാൾ എന്തായാലും വീട്ടിലുണ്ടാവും. എനിവൺ വിൽ ബി ദർ എന്നാണ് അതിൻ്റെ അർത്ഥം. എയ്തർ ഓർ. നെയ്തർ നോർ എന്ന് വെച്ചാൽ നെയ്തർ മൈ ഫാദർ നോർ മൈ മദർ വിൽ ബി അറ്റ് ഹോം എന്ന് വെച്ചാൽ രണ്ടാളും വീട്ടിലുണ്ടാവില്ല. നോ വൺ വിൽ ബി ദർ. അവിടെ ആരും ഉണ്ടാവില്ല, നീ പോയിട്ട് ഒരു കാര്യമില്ല. നെയ്തർ മൈ മദർ നോർ മൈ ഫാദർ വിൽ ബി ദർ എന്നുള്ള അർത്ഥം. രണ്ടാളും ഇല്ല. എന്നാൽ എയ്തർ ഓറിൽ ഒരാൾ ഉണ്ടാവും എന്നർത്ഥം. അതർവൈസ് യു ക്യാൻ ഗോ ഹോം, അതർവൈസ് യു ഹാവ് ടു സ്റ്റഡി. നിനക്ക് വീട്ടിലേക്ക് പോവാം, അല്ലെങ്കിൽ നീ പഠിക്കണം. ചോയ്സ് ആണ് ഇതൊക്കെ. ഓർ എൽസ് എന്നൊക്കെ കാണിക്കുന്നത് ചോയ്സിനെയാണ്. അതുകൊണ്ട് എയ്തറിന്റെ കൂടെ ഓറാണ്, നെയ്തറിന്റെ കൂടെ നോറാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ടത്. Where, wherever, to indicate place. ഇതൊക്കെ പ്ലേസിനെ കാണിക്കാനാണ് ഉപയോഗിക്കുന്നത്. This is Palakkad where I was born. This is the place where I was born എന്നൊക്കെ പറയുമ്പോൾ അത് പ്ലേസിനെ കാണിക്കുന്നു. This is the place where I was born. This is the place where I met my friend. Examples നോക്കുക. Anu teaches not only English but also science. അപ്പൊ നോട്ട് ഓൺലി ബട്ട് ആൾസോ എന്നുള്ള ആ കൺജങ്ഷൻ ഉപയോഗിച്ചിരിക്കുകയാണ്. അരുൺ ടീച്ചേഴ്സ് നോട്ട് ഓൺലി ഇംഗ്ലീഷ് ബട്ട് ആൾസോ സയൻസ്. അനു പഠിപ്പിക്കുന്നത് ഇംഗ്ലീഷ് മാത്രമല്ല സയൻസും. നോട്ട് ഓൺലി ബട്ട് ആൾസോ. എയ്തർ പീറ്റർ ഓർ അലക്സ് ഹാവ് ടു ബൈ വെജിറ്റബിൾസ്. എയ്തർ ഓർ എന്ന് വെച്ചാൽ രണ്ടാളിൽ ഒരാൾ എന്തായാലും അത് ചെയ്തിരിക്കണം എന്നുള്ള അർത്ഥത്തിലാണ്. എന്ത് വെജിറ്റബിൾ വാങ്ങിച്ചിരിക്കണം. കാരണം വീട്ടിൽ തീരെ വെജിറ്റബിൾ ഇല്ല, അതുകൊണ്ട് പറയുകയാണെന്ന് വിചാരിക്കുക. എയ്തർ പീറ്റർ ഓർ അലക്സ് ഹാവ് ടു ബൈ വെജിറ്റബിൾസ്. ഇതിൽ ഒന്നുകിൽ പീറ്റർ അല്ലെങ്കിൽ അലക്സ്. എയ്തർ ഓർ. No sooner did I enter the house than it started raining. No sooner than എന്നുള്ളതും ഒരു കോറിലേറ്റർ ആണ്. ഇതില് no sooner കഴിഞ്ഞാൽ than ആണ് വരിക എന്നുള്ള ഓർമ്മ വേണം. No sooner did I enter the house than it started raining. അതായത് ഞാൻ വീട്ടിലേക്ക് എത്തേണ്ട താമസം എത്തിയതും മഴ പെയ്തു എന്നാണ് പറയുന്നത്. No sooner than എന്നാണ് വരിക. അതുപോലെ തന്നെ no sooner than ഒക്കെ ഇൻവേർഷൻ ആയിട്ട് ഉപയോഗിക്കും. ഇൻവേർട്ടഡ് സെന്റൻസ്. ഡിഡ് ഐ എന്ന് ഐ ഡിഡ് എന്നല്ല, ഡിഡ് ഐ വെർബ് കഴിഞ്ഞിട്ടാണ് സബ്ജക്ട്. Both the minister and the officers visited the site. മിനിസ്റ്ററും ഓഫീസേഴ്സും സൈറ്റ് വിസിറ്റ് ചെയ്തു. അപ്പൊ ബോത്ത് കഴിഞ്ഞ ആൻഡ് വരണം. ബോത്ത് ദ മിനിസ്റ്റർ ആൻഡ് ദ ഓഫീസേഴ്സ്. ബോത്ത് ആൻഡ്, അതായത് മിനിസ്റ്ററും കൂടെ ഓഫീസേഴ്സും ആ സൈറ്റ് വിസിറ്റ് ചെയ്തു.
ബോത്ത് കഴിഞ്ഞാൽ ആൻഡ്, എയ്തർ കഴിഞ്ഞാൽ ഓർ, നെയ്തർ കഴിഞ്ഞാൽ നോർ, നോട്ട് ഓൺലി ബട്ട് ആൾസോ, നോ സൂണർ ദാൻ. Though she is 90 years old, she is in good health. അവള് 90, ആ വ്യക്തി 90 years old ആണെങ്കിലും കൂടി ഷീ ഈസ് ഇൻ ഗുഡ് ഹെൽത്ത്, നല്ല ഹെൽത്തിയാണ് എന്ന് പറയുന്നത്. ദോ കോൺട്രാസ്റ്റ് ആണ്. സാധാരണ 90 years എന്നൊക്കെ പറയുമ്പോൾ ടയേർഡ് ആയിരിക്കും. പക്ഷേ ദോ ഷീ ഈസ് 90 years old, ഷീ ഈസ് ഇൻ ഗുഡ് ഹെൽത്ത്. കോൺട്രറി ആണ്, വൈരുദ്ധ്യമാണ്. 90 years old ഉണ്ടെങ്കിലും ഷീ ഈസ് ഇൻ ഗുഡ് ഹെൽത്ത്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കുക. ചൂസ് ദ കറക്റ്റ് ലിങ്കർ ഓർ കൺജങ്ഷൻ. ഡാഷ് ഹി വാസ് ഓണസ്റ്റ്, ഹി വാസ് പണിഷ്ഡ്. അവൻ ഓണസ്റ്റ് ആണ്, ശിക്ഷിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇത് കോൺട്രാസ്റ്റിനെ കാണിക്കുന്നതാണ്. സത്യസന്ധനായിട്ടും ശിക്ഷിക്കപ്പെട്ടു. ഇപ്പോൾ എൻ്റെ ദോ എന്നുള്ളതും ബട്ട് എന്നുള്ളതും രണ്ടും കോൺട്രാസ്റ്റിനെ തന്നെ കാണിക്കുന്ന കൺജങ്ഷൻസ് ആണ്. പക്ഷേ ഇവിടെ ഏതാണ് സ്യൂട്ടബിൾ? ദോ. കാരണം ദോ ഹി വാസ് ഓണസ്റ്റ്, അങ്ങനെ ഒരു ഡിപെൻഡന്റ് ക്ലോസിന്റെ തുടക്കത്തിൽ ഉപയോഗിക്കാൻ പറ്റും. ദോ, ഈവൻ ദോ, ഓൾ ദോ, ഇതൊക്കെ സെയിം ആണ് മീനിങ്. അത് ഒരു സെന്റൻസിന്റെ സ്റ്റാർട്ടിങ്ങിലും നമുക്ക് എഴുതാം. ഇതിപ്പോ സെന്റൻസിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ദോ ഹി വാസ് ഓണസ്റ്റ് എന്നുള്ള ഡിപെൻഡന്റ് ക്ലോസ് ആണ്, ദോ വെച്ച് തുടങ്ങുന്ന. പക്ഷേ ഇവിടെ ബട്ട് എന്ന് പറയുന്നതും കോൺട്രാസ്റ്റിൽ തന്നെയാണ് കാണിക്കുന്നതെങ്കിലും ബട്ട് എന്ന് വരുന്നത് എപ്പോഴും മിഡിലായിരിക്കും. ആ ഒരു ഫസ്റ്റ് ക്ലോസ് കഴിഞ്ഞ് മിഡില്. അപ്പൊ ഈ ഒരു സെന്റൻസിന് നമുക്ക് ബട്ട് വെച്ചിട്ട് എഴുതാം, കാരണം രണ്ട് കൺജങ്ഷനും കാണിക്കുന്നത് കോൺട്രാസ്റ്റിന് തന്നെയാണ്. അപ്പൊ ഇത് ബട്ട് വെച്ചിട്ടാണെങ്കിൽ ഈ സെന്റൻസ് എങ്ങനെ മാറണം? ഹി വാസ് ഓണസ്റ്റ് ബട്ട് ഹി വാസ് പണിഷ്ഡ്, അങ്ങനെ വരണം. അതാണെങ്കിൽ കറക്റ്റ് ആയിട്ട് ബട്ട് വരും. പക്ഷെ ഇവിടെ ഫിലപ്പ് ചെയ്യേണ്ടത് ഫസ്റ്റേ തുടങ്ങിയിരിക്കുന്നത് ഡാഷ് ഹി വാസ് ഓണസ്റ്റ് എന്നാണ്. അപ്പൊ ദോ ഹി വാസ് ഓണസ്റ്റ് അങ്ങനെ എഴുതാൻ പറ്റുള്ളൂ. അതാണ് ഇതിന്റെ, ഒന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ മതി. വാക്ക് കെയർഫുള്ളി ഡാഷ് യു വിൽ ഫാൾ ഡൗൺ. ഇത് ചോയ്സ് ആണ്, ശ്രദ്ധിച്ച് നടന്നോ അല്ലെങ്കിൽ വീഴും. വാക്ക് കെയർഫുള്ളി, അൺലെസ് എന്ന് പറ്റില്ല, അതർവൈസ്. വാക്ക് കെയർഫുള്ളി ഓർ യു വിൽ ഫാൾ ഡൗൺ എന്നും പറ്റും. ഇവിടെ കറക്റ്റ് ആയിട്ടുള്ളത് അതർവൈസ്. വാക്ക് കെയർഫുള്ളി അതർവൈസ് യു വിൽ ഫാൾ ഡൗൺ. ഓർ എൽസ് എഴുതാം, ഓർ എഴുതാം, അതൊക്കെ കറക്റ്റ് തന്നെ. മൈ മദർ കോൾഡ് മീ ഡാഷ് ഐ വാസ് പ്ലേയിങ്. ഇത് വളരെ ഈസിയാണ്, ഓർന്ന് ഉപയോഗിക്കാൻ പറ്റില്ല, ചോയ്സ് ഒന്നും അല്ല. വൈൽ, മൈ മദർ കോൾഡ് മീ വൈൽ ഐ വാസ് പ്ലേയിങ്. ഇവിടെ വേറൊന്നും കൂടി സ്യൂട്ടബിൾ ആയിട്ടുണ്ട്. എന്താണത്? മൈ മദർ കോൾഡ് മീ വെൻ ഐ വാസ് പ്ലേയിങ്. അതും കറക്റ്റ് ആണ്. The passengers rushed board the bus dash it arrived. ബസ് വരേണ്ട താമസം എല്ലാ പാസഞ്ചേഴ്സും ഓടിപ്പോയി കയറുന്നു എന്നാ പറയുന്നത്. അപ്പൊ ഇവിടെ ഏതാ വരിക? ബസ് വരേണ്ട താമസം വന്നതേ ഉള്ളൂ, അപ്പോഴേക്ക് ഓടിപ്പോയി കയറുന്നു. The passengers rushed board the bus as soon as it arrived. അത് വരേണ്ട താമസം ആൾക്കാർ ഓടിപ്പോയി കയറുന്നു. However, then, otherwise, instead of, therefore, unless, ഈ കൺജങ്ഷനിൽ നിന്നും സ്യൂട്ടബിൾ ആയിട്ടുള്ളവ തിരഞ്ഞെടുക്കുക. We need rest dash we went to bed early. ഇത് ഞങ്ങൾക്ക് റെസ്റ്റ് ആവശ്യമുണ്ട്, ഞങ്ങൾ ബെഡിലേക്ക് നേരത്തെ പോയി, കിടക്കാൻ നേരത്തെ പോയി. അപ്പൊ ഇതൊരു റീസൺ പറയുകയാണ്. ഞങ്ങൾക്ക് റെസ്റ്റ് ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ വേഗം കിടന്നത്. അപ്പൊ ഇവിടെ ഏതാ വരിക? ഹവർ എന്ന് പറ്റില്ല, അതർവൈസും പറ്റില്ല, ചോയ്സ് ഒന്നുമല്ല. ഇൻസ്റ്റഡ് ഓഫ് എന്ന് വെച്ചാൽ പകരം, അതുമല്ല. therefore എന്ന് പറ്റും, അതുകൊണ്ട്, ആയതുകൊണ്ട്. we need rest therefore we went to bed early. അതാണ് അതിന്റെ കറക്റ്റ് ആൻസർ. we spent a week in Chennai and dash went to Pune. ഞങ്ങൾ ഒരാഴ്ച ചെന്നൈയിൽ സ്പെൻഡ് ചെയ്തു ആൻഡ് അതിനുശേഷം ഞങ്ങൾ പൂനെയിലേക്ക് പോയി എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഏതാ വരേണ്ടത്? then, അതിനുശേഷം, ആഫ്റ്റർ ദാറ്റ് എന്നൊക്കെ പറയുന്ന പോലെ. we spent a week in Chennai and then went to Pune. pay the fees dash you won't be allowed to write the test. ഇത് ചോയ്സ് ആണ്, ഫീസ് കെട്ടണം, ഇല്ലെങ്കിൽ ടെസ്റ്റ് എഴുതാൻ കഴിയില്ല. pay the fees
dash, you won't be allowed to write the test. ഇവിടെ ഏതാ വരിക? Otherwise. Pay the fees, otherwise you won't be allowed to write the test. ഓർന്നും കൂടി പറ്റും. Akash chose to study science dash engineering. ആകാശ് സയൻസ് തിരഞ്ഞെടുത്തു എന്നാ പറയുന്നത് എഞ്ചിനീയറിംഗിന് പകരം. അപ്പൊ ഈ പകരം എന്നൊക്കെ പറയുമ്പോൾ ഏതാണ് ഇതിൽ നോക്കുക? ഹവർ എന്ന് പറ്റില്ല, അതർവൈസ് എന്ന് പറ്റില്ല. ഇൻസ്റ്റഡ് ഓഫ് എഞ്ചിനീയറിംഗ്. എഞ്ചിനീയറിംഗിന് പകരം ആകാശ് സയൻസ് ആണ് ചൂസ് ചെയ്തത്. ആകാശ് chose to study science instead of engineering. ഇങ്ങനെ കൺജങ്ഷനെ നല്ല രീതിയിൽ മനസ്സിലാക്കിയാൽ it will be very easy for you to find the correct answer.